ശ്രീ മാത്യു കൊള്ളനാടൻ, നിങ്ങളുടെ കാലത്തും ഇതുപോലെ ചട്ടങ്ങൾ ലംഘിച്ച് ആശ്രിത നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ആളുകളെ തിരിച്ചു കയറ്റിയിട്ടുണ്ട്, ഇപ്പോഴും അത് തുടരുന്നു. 5% എന്നത് ശ്രീ മാത്യു കൊള്ളനാടനും അറിയാം, ഓരോ തവണയും ലംഘിക്കപ്പെടുന്നു. PSC ലിസ്റ്റിലുള്ള പാവപ്പെട്ടവർ, ജോലിയില്ലാത്ത ആളുകളാണ് യുവാക്കൾ, അവർ പണം പിരിച്ച് കോടതികളെ സമീപിക്കുകയാണ്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ശ്രീ കുഴൽനാടൻ അറിയാം എത്ര രൂപ വേണം ഈ കേസൊക്കെ നടത്താനെന്ന്. ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരവുമില്ലേ? തീർച്ചയായിട്ടും മിനു, ഇന്ന് വിഷയം ഇതെടുത്തതിന് തന്നെ ഞാൻ മിനുവിനോട് ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഞങ്ങളൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളായതുകൊണ്ട് ഇന്ന് കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വലിയ നിരാശയിൽ നിൽക്കുന്ന ഈ PSC റാങ്ക് ഹോൾഡേഴ്സ്, ഞാൻ നേരിട്ട് സംസാരിക്കാൻ, നേരിട്ട് ഇടപെടാനും ഒക്കെ ഒരവസരമുണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, തീർച്ചയായിട്ടും ഈ സർക്കാർ ഏറ്റവും വലിയ ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യുവജനങ്ങളോടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ന് ഒരു പക്ഷേ ഈ ചർച്ച കഴിയുമ്പോൾ വിനുവിന് അത് കൂടുതൽ ബോധ്യപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ചർച്ചയെ പോലും അവരെത്രമാത്രം ആകാംക്ഷയോടെയും എത്രമാത്രം പ്രതീക്ഷയോടെയാണ് ഈ ചർച്ചയെ പോലും കാണുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യക്ഷമായ ഒരു ഉദാഹരണം ഞാൻ കുറച്ച് ഓപ്പണായിട്ട് തന്നെ പറയുകയാണ്. UDYF കഴിഞ്ഞ ദിവസം ഒരു സമരം ആഹ്വാനം ചെയ്തിരുന്നു. ഷാഫി പറമ്പിലും ഫിറോസും ചേർന്നാണ് 100,000 ആളുകളെ പങ്കെടുപ്പിക്കുന്ന അവിശ്വാസ പ്രമേയം സർക്കാരിനെതിരെ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളും ഒക്കെ ഒരു ആശങ്ക പങ്കുവെച്ചാണ്, നിങ്ങൾ വെറുതെ വേണ്ട പോലെ പ്രിപ്പറേഷൻ ഇല്ലാതെ പെട്ടെന്ന് അനൗൺസ് ചെയ്ത് എന്തെങ്കിലും നിലയിൽ, കാരണം ഇതൊക്കെ ഇപ്പോൾ വെരിഫൈ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ളതാണ്, കാരണം സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാൻ പറ്റും എപ്പോൾ എത്ര പേര് പോസ്റ്റ് കാർഡ് ചെയ്തു എന്നൊക്കെ. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞു, ഞങ്ങളെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ഇന്നലെ ഈ സമരത്തിന് 231,971 പേരാണ് യുവാക്കൾ അവിശ്വാസം ഈ സർക്കാരിൽ രേഖപ്പെടുത്തി ആ പരിപാടി വലിയ വിജയമാക്കിയത്. അപ്പം ഞങ്ങൾ തന്നെ ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ട, ഇതെങ്ങനെയാണ് ഇത്രയും വലിയ ഒരു സക്സസ്സിലേക്ക് വന്ന. അപ്പോൾ ഞങ്ങളൊന്ന്, ഞാൻ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഭാഗമൊക്കെ ആയിട്ടൊന്ന് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായത്, ഇന്ന് സംസ്ഥാനത്ത് PSC റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ യുവാക്കളും രാഷ്ട്രീയത്തിന് അതീതമായി അപ്പുറം നിന്നുകൊണ്ട് ഈ സർക്കാരിനെതിരെ, കാരണം അത്രയേറെ വലിയൊരു വേദനയാണ്. കാരണം ഇവിടെ എൻ്റെ ഒരുപാട് റാങ്ക് ലിസ്റ്റുകൾ പരാമർശിക്കുമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ വിനു പറഞ്ഞ ആശ്രിത നിയമനം, അത് കേവലം ഒരു ചെറിയ ശതമാനം മാത്രമാണ് വിനു യഥാർത്ഥത്തിൽ. കാരണം ഈ ആശ്രിത നിയമനത്തിന് ഇവർ ഇത്ര ആവേശം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ലേ? കാരണം PSC വഴിയുള്ള നിയമനത്തിൽ ഇവർക്ക് യാതൊരു കൺട്രോളും ഇല്ല, അല്ലെ യാതൊരു രീതിയിലുള്ള മറ്റ് ഇടപെടലുകൾക്കുള്ള സാധ്യതയില്ല. പക്ഷെ ആശ്രിത നിയമനം എന്ന് പറയുന്നത് ഇടപെടലുകളുടെ കഥ അല്ല, അതിൻ്റെ അതിലേക്ക് വരാം, അതിലേക്ക് അത് അല്ല, അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ആശ്രിത നിയമനം എന്ന് പറയുന്നത് എപ്പോഴും ആരെങ്കിലും സ്പോൺസർ ചെയ്ത് കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വിനു തന്നെ പറഞ്ഞ ഈ കേസ്, ഡെഫിനറ്റ്ലി ദാറ്റ് ഈസ് എൻ ഇൻട്രസ്റ്റ് ബിഹൈൻഡ് ദാറ്റ്. അങ്ങനെ ഓരോ ആശ്രിത നിയമനങ്ങളും ആരെങ്കിലും പുഷ് ചെയ്യുമ്പോൾ അവർക്ക് അനുകൂലമായി വരികയും, ഇപ്പോൾ ഞാൻ ഇവിടെ ശരത്ത് സൂചിപ്പിച്ചത് 100% കറക്റ്റാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ്റെ ആ ജഡ്ജ്മെൻറ്റ് ഞാൻ വായിച്ചാണ്. എത്ര ക്ലാരിറ്റിയോടെ, എത്ര വട്ടം പറഞ്ഞിട്ട് എന്ത് കാര്യം, സർക്കാർ ഇങ്ങനെ ഇത് ഫ്ലൗട്ട് ചെയ്യാൻ തീരുമാനിച്ച് ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട്. ഞാനിപ്പോൾ അത് പറയുമ്പോൾ ആശ്രിത നിയമനം UDFൻ്റെ കാലത്ത് നടന്നിട്ടേ ഇല്ല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, അതുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലത്തെ സിസ്റ്റംസ് നീഡ് ടു ബി കറക്റ്റഡ്. കാരണം നമ്മുടെ ഇതുപോലുള്ള സംവിധാനങ്ങളിൽ ഒരു ട്രാൻസ്പെറൻസി വേണ്ട എവിടെയെങ്കിലും. കാരണം പറഞ്ഞത് ശരിയാണ്, ആരൊക്കെ എങ്ങനെ നിയമനങ്ങൾ വരുന്നു, 10ാം ക്ലാസ് പാസ്സായ സ്വപ്ന സുരേഷിന് 100,000 ശമ്പളം നൽകി സർക്കാരിൻ്റെ പണം നൽകാൻ കഴിയുന്ന, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച അരുൺ ബാലചന്ദ്രന് മുഖ്യമന്ത്രിയുടെ IT ഉപദേഷ്ടാവാകാൻ കഴിയുന്ന, അത്രയും ഒരു വണറബിൾ ആയിട്ടുള്ള, അത്രയും നമ്മൾ കണ്ടം ചെയ്യേണ്ട ഒരു സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. I mean ദ യങ്സ്റ്റേഴ്സ് ഷുഡ് ബി ദർ ടു ചലഞ്ച് ദിസ്. ഇത് ചെറുപ്പക്കാർ തന്നെ ചലഞ്ച് ചെയ്യണം. കാരണം നമ്മൾ സർക്കാരിൻ്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഒരു സമയമല്ല. ഇതിൽ വലിയ പ്രതിഷേധം വരുന്ന ദിവസങ്ങൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, പിന്നെ എത്ര ദയനീയമായിട്ടാണ് ഈ കഴിഞ്ഞ നാളുകളിൽ PSC റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ നേരത്ത് ഈ ഉദ്യോഗാർത്ഥികൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടിത്തരണമെന്ന് യാചിച്ചത്. ഇതുപോലുള്ള ചർച്ചകളുടെ കീഴിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുന്നതിൻ്റെ കീഴിൽ അവർ വന്ന് യാചിക്കുകയായിരുന്നു. എന്നെ ഏറ്റവും വേദനിപ്പിച്ച ഒരു കാര്യം, ഈ കൊറോണ കാലഘട്ടത്തിൽ ബാങ്കുകൾ പോലും മൊറട്ടോറിയം എക്സ്റ്റെൻഡ് ചെയ്യാൻ തയ്യാറായി, എന്നാൽ PSC റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി പേരിനും വേണ്ടി 3 മാസം നീട്ടിയിട്ട് അതിനപ്പുറത്തേക്ക് അവർ നീട്ടിയില്ല. അപ്പോൾ ഞാൻ പറയുന്ന ഫാക്ട്സ് കറക്റ്റ് അല്ലെങ്കിൽ വിനുവിന് എനിക്ക് എന്നെ കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിനും എടുത്താൽ പോലീസിൻ്റെ റാങ്ക് ലിസ്റ്റ് വിനു നേരത്തെ സൂചിപ്പിച്ച മാതിരി
ഈ എസ് രണ്ട് എസ് എഫ് ഐക്കാർ കോപ്പി അടിച്ചതിൻ്റെ പേരിൽ ആ റാങ്ക് ലിസ്റ്റ് സ്റ്റക്കായത് 4 മാസമാണ്. പി എസ് സി ഒരു നടപടിയും സ്വീകരിക്കാതെ വെച്ചുകൊണ്ടിരുന്നത് 4 മാസം. കോവിഡ് വന്ന് കൊറോണ വന്ന് അടുത്ത 3 മാസം. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടാൻ വേണ്ടി രാ ഇരുട്ട് വിളക്കെ പഠിച്ച് പരീക്ഷ എഴുതി അതിൽ കയറി വന്നവർ എന്ത് പിഴച്ചു? ഒരധ്വാനവും നടത്താതെ കോപ്പിയടിച്ച് 1 റാങ്കിൽ വന്ന ശിവരഞ്ജിത്ത് അവൻ്റെ ഈ തെറ്റുകൊണ്ട് ഈ സംസ്ഥാനത്തെ 10,000 ഉദ്യോഗാർത്ഥികൾ അവരുടെ ജീവിതം വഴിയാധാരമായി. വഴിയാ ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, മുഖ്യമന്ത്രിക്ക് ഒരു മറുപടിയില്ല, അല്ലെങ്കിൽ സർക്കാരിനൊരു മറുപടിയില്ല. ഇവിടെ അപ്രഖ്യാപിതമായ നിയമന നിരോധനം നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അപ്രഖ്യാപിത നിയമന നിരോധനം എന്ന വാക്ക് തന്നെ ഞാൻ പറയും. ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്കട്ടെ. എങ്ങനെയാണെന്നറിയോ? ഒന്ന്, ഞാൻ എണ്ണി എണ്ണി പറഞ്ഞാൽ നിരവധി പറയേണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പരീക്ഷ എഴുതിയിട്ട് 1 വർഷത്തിലേറെയായിട്ടും പി എസ് സി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചില്ല. എന്താണ് കാരണം? ചില റാങ്ക് ലിസ്റ്റുകൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പിന്നെ മഹാഭൂരിപക്ഷം ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ താൽക്കാലിക ജീവനക്കാരെ വെച്ച് മുന്നോട്ട് പോകുന്നു. അവരാരും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ അടുത്ത് തന്നെ എത്ര ഉദ്യോഗാർത്ഥികൾ വന്നിരിക്കുന്നു, സാറേ ഈ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കാൻ പറ്റുമോ? ഒരു 5 ഒഴിവോടെ റിപ്പോർട്ട് ചെയ്താൽ എനിക്ക് ജോലി കിട്ടും, ഈ 45 ഒഴിവുകൾ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇൻഡിവിജ്വലായിട്ട്, ഇത് ഇവരുടെ അസോസിയേഷനൊന്നുമല്ല, ഇൻഡിവിജ്വലായിട്ട് അവർ വരികയാണ്. 45 ഒഴിവിൽ താൽക്കാലിക ജീവനക്കാർ എന്ന് പറയുന്നവർ വർഷങ്ങളായി തുടരുന്നു. അതിപ്പോൾ LDF UDF മാറ്റി വെക്കണ്ട, ഞാൻ പറയട്ടെ, വർഷങ്ങളായി തുടരുന്നു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലാണ്, അവിടെ അത് പി എസ് സിക്ക് വിട്ട നിയമനമാണ്. അവിടെ 60 പേരെയാണ് 2 തവണയായി സ്ഥിരപ്പെടുത്തിയത്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം അവരെല്ലാം സ്ഥാനത്ത് ഇപ്പോൾ സർവീസിലുള്ള ആളുകൾക്കൊക്കെ പങ്കാളിത്ത പെൻഷനാണ്. ഈ ആളുകളെ മുഴുവൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊടുത്താണ് സ്ഥിരപ്പെടുത്തിയത്. അതുകൂടി നടന്നു LDF സർക്കാരിന്റെ കാലത്ത്. ഏറ്റവും ഒടുവിൽ നടന്ന ഈ ജൂലൈയിൽ നടന്ന ഉത്തരവിൽ നടന്ന നിയമനങ്ങളിൽ പോലും അതിനേക്കാൾ പ്രധാനം, അതായത് ഇങ്ങനെ ദിവസ വേതനക്കാരനായി ജോലി ചെയ്ത ആളുടെ ഒരാശ്രിതന് അല്ലെങ്കിൽ ആശ്രിതയ്ക്ക് നിയമനവും കൊടുത്തു. ഇവരൊക്കെ ദിവസ വേതനക്കാരായി പ്രൊമോഷൻ കിട്ടി. ലോവർ ഡിവിഷൻ ക്ലാർക്കുമാർ, LD ക്ലാർക്കുമാർ, UD ക്ലാർക്കുമാരായി. ഇതൊക്കെ എവിടെ നടക്കും? പി എസ് സി പരീക്ഷ എഴുതിയ LD ക്ലാർക്കുമാർ നിയമനത്തിന് നോക്കി നിൽക്കുമ്പോഴാണ് പി എസ് സിക്ക് വിട്ട ഒരു സ്ഥാപനത്തിൽ ഇമാതിരി തോന്നിവാസങ്ങൾ നടക്കുന്നത്. ആ വാക്കുപയോഗിക്കുന്നതിൽ ക്ഷമിക്കണം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ശ്രീ മാത്യു കൊള്ളനാടൻ, ബന്ധു നിയമനം, ആശ്രിത നിയമനത്തിലെ വഴിവിട്ട രീതികൾ, കൺസൾട്ടൻസി നിയമനം, യോഗ്യരല്ലാത്തവരുടെ നിയമനം, അങ്ങനെ ഒരുപാട് നിയമലംഘനങ്ങളുടെ പട്ടികയാണോ ഈ സർക്കാരിന് മുന്നിലേക്ക് വെക്കാനുള്ളത്? തീർച്ചയായിട്ടും ഇവിടെ ഞാൻ ഇതുപോലുള്ള വിഷയങ്ങൾ വെക്കുമ്പോൾ വളരെ കാഷ്വലായി മറുപടി പറഞ്ഞു പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, അല്ലെങ്കിൽ മറുപടിയില്ല, ഇതൊന്നും മറുപടി അർഹിക്കാത്ത ചോദ്യങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുക. ഇപ്പോൾ ഇവിടെ ബഹുമാന്യ സുഹൃത്ത് ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഈ മറവേഫിൻ്റെ നേതാവ് അദ്ദേഹം തന്നെ പറഞ്ഞു, മന്ത്രിമാരുടെ മക്കൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം തന്നെ ഉണ്ട്. എനിക്കറിയില്ല എവിടെ ഇവന് ചോദിച്ചു അത്, പക്ഷേ അങ്ങനെ വെറുതെ കാഷ്വലായിട്ടുള്ള കമൻസിലൂടെ അങ്ങ് കവർ ചെയ്ത് പോവല്ലേ. ഇപ്പോൾ പറയാനാണെങ്കിൽ എത്ര കാര്യങ്ങളാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ സ്റ്റാഫ് നേഴ്സിൻ്റെ ലിസ്റ്റിൽ ഏകദേശം 8,000 ആളുകൾ കാത്തിരിക്കുമ്പോൾ കോവിഡിൻ്റെ കാലഘട്ടമായിട്ട് അവിടെയും ടെമ്പററി നിയമനത്തിന് വേണ്ടി, അപ്പം ഞാൻ ഒരു കമ്പലിംഗ് സർക്കംസ്റ്റാൻസ് വന്നിട്ട് പോലും പി എസ് സി ലിസ്റ്റിൽ നിന്നും എന്തുകൊണ്ട് ഈ സർക്കാർ നിയമനം നടത്തുന്നില്ല എന്നതിന് ഈ സംസ്ഥാനത്തെ ഈ ഉദ്യോഗാർത്ഥികൾ ഒരു ഉത്തരം അർഹിക്കുന്നതാണ്. അതായത് ഒരു കമ്പലിംഗ് സർക്കംസ്റ്റൻസ് ആലോചിച്ച് നോക്കണം. കോവിഡ് പോലെ ഇത് വന്ന, എന്നിട്ട് ഞാനൊരു വാർത്തയും വായിച്ചു ഈ താൽക്കാലിക ജോലിക്ക് ആവശ്യത്തിന് ആളെ കിട്ടിയിട്ടില്ല എന്ന്. ആലോചിക്കണം, 8,000 ആളുകൾ റാങ്ക് ലിസ്റ്റിൽ കാത്തിരിക്കുമ്പോൾ 1,000 പേരെ പോലും നിയമിച്ചിട്ടില്ലാത്ത റാങ്ക് ലിസ്റ്റ് കയ്യിൽ നിൽക്കുകയാണ്. അവർ ജോലി ചോദിച്ച് നിൽക്കുമ്പോൾ അത് നോക്കുന്നില്ല. ഇതുപോലെ തന്നെ ഈ നിരവധി സ്ഥലത്ത് താൽക്കാലിക, ഇപ്പോൾ വിനു നേരത്തെ പറഞ്ഞ ഉമാദേവി കേസ് 2006 ജഡ്ജ്മെൻ്റാണ് അങ്ങ് വിനു പറഞ്ഞ 2006 ആ കേസാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സുപ്രീം കോർട്ടിലെ കർണാടകയിൽ നിന്നും റൈസ് ചെയ്ത ഉമാദേവി കേസിൽ വളരെ വ്യക്തമായി സുപ്രീം കോടതി പറഞ്ഞാണ് ഇനി 10 വർഷം കഴിഞ്ഞു എന്നത് ഒരു മാനദണ്ഡമായി. ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് റിവൈസ് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത്, കാരണം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എതിരായിട്ട് വിധിച്ചിട്ട് ഹൈക്കോടതി അനുകൂലമായിട്ട് പറഞ്ഞു. പലപ്പോഴും സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അറിയാം,
കോടതിയിൽ വന്ന് ഞങ്ങൾ 10 വർഷമായി ജോലിയിൽ തുടരുന്നവരാണ്, ഞങ്ങളുടെ ഈ അപേക്ഷ പരിഗണിക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്ന് പറയും. ഏതെങ്കിലും കോടതി പറയും നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കുകയേ വേണ്ടെന്ന്. ഈ ഇവരുടെ അപേക്ഷ യുക്തമായി പരിഗണിച്ച് തീരുമാനമെടുക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ചുവട് പിടിച്ച് പിന്നെ അങ്ങ് നിയമനങ്ങളാണ്. ഇപ്പോൾ ഇവിടെ നിരവധിയായ കുട്ടികൾ ചൂണ്ടിക്കാണിച്ചു ഇവിടെ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് നിയമനം. യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് നിയമനം ഇവർ നടത്തുന്നില്ല, താൽക്കാലിക ജീവനക്കാരെ വെച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഇതിനു മുമ്പ് നമ്മൾ കണ്ടില്ല രണ്ടായ ഇതിനു മുമ്പുള്ള ഈ സ്ഥിരപ്പെടുത്തിയവരുടെ സ്ഥിതി എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊരു യൂണിയൻ ആക്കുന്നു, യൂണിയൻ ആക്കിയിട്ട് അവരെയെല്ലാം അവരുടെ ഭാഗമാക്കുന്നു, അവരെയെല്ലാം പാർട്ടിയുടെ ഒരു തീട്ടൂരത്തിന് വഴങ്ങുന്ന അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന ആളുകളാക്കി മാറ്റി ഇഷ്ടപ്പെട്ടവരെ നിയമിക്കുക, 10 കൊല്ലമാകുമ്പോൾ സ്ഥിരപ്പെടുത്തി കൊടുക്കുക, PSC റാങ്ക് ലിസ്റ്റുകൾ നോക്കുകുത്തികളാവുക. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.